ഒരാഴ്ച വീട്ടിൽ പോയി വന്നപ്പോഴേക്കും എൻ്റെ ചെടികളെല്ലാം ഇതുപോലെ ആയിപ്പോയി. പിന്നെ പോരാത്തതിന് കുറേ വെള്ളീച്ച പോലത്തെ ജീവികളും ഉണ്ട്. ഇത് എന്തുകൊണ്ടാണ് ഈ പ്ലാന്റ് ഇങ്ങനെ ഡ്രൈ ആവുന്നതെന്ന് അറിയുന്നില്ല. പിന്നെ വെള്ളം ഒഴിച്ചാലും അത് ഓറഞ്ച് കളർ ആവുന്നുണ്ട്, വെള്ളം ഒഴിക്കാണ്ടിരുന്നാലും അത് ഓറഞ്ച് കളർ ആവുന്നുണ്ട്. അപ്പോൾ എന്താ അതിൻ്റെ പ്രോബ്ലം എന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ ഇപ്പോൾ ആകെ ഒരു ആശ്വാസമുള്ളത് ഈ ആന്തൂറിയാണ്. ഇത് മാത്രം എല്ലാ ദിവസവും പൂവിടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വാങ്ങിയതായിരുന്നു ഒരു പിങ്ക് ആന്തൂറിയം. ഇത് നല്ല ഭംഗിയായിരുന്നു കാണാൻ. പക്ഷേ ഇത് ഞാൻ ഇതിൽ നിന്നെല്ലാം മാറ്റി വേറെ റീപോർട്ട് ചെയ്തതിന് ശേഷം അതങ്ങോട്ട് ശരിയായിട്ടില്ല. എന്താണ് ഇതിന് ചെയ്യേണ്ടതെന്ന് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് റിപ്ലൈ ഇടണേ കമൻറ്റിൽ. എന്താ ഇതിൻ്റെ പ്രോബ്ലം എന്ന്. ഇതാ വെള്ളേൻ്റെ ഞാൻ വീണ്ടും മാറ്റി വെച്ചേക്കുന്നതാണ്. ഇതൊക്കെ കുഴപ്പമില്ലാതെ പിടിച്ചു. പക്ഷേ പിങ്ക് ഇതായിരുന്നു ഞാൻ വാങ്ങിക്കൊണ്ടിരുന്ന പ്ലാന്റ്. അതിൽ നിന്ന് റീപോർട്ട് ചെയ്തതോടുകൂടെ മൊത്തം പോയി.